അസറുദ്ദീൻ ബ്രോ നമ്മുടെ മീ ടി വി ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല അടിപൊളി സർവീസ് ആണ് ബ്രോ. അപ്പൊ എന്റെ കൂടെ നമ്മുടെ അസറുദ്ദീൻ ബ്രോ ഉണ്ട്. ബ്രോ ആണ് മീ സ്റ്റോറിന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഏതാ ടി വി എന്നുള്ളത് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, അത് സർപ്രൈസ് ആണ്, കാണിച്ചു തരാം. ഇന്ന് എത്ര ടി വി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും ഇപ്പൊ ഈ സമയം കൊണ്ട്? ഇപ്പൊ സമയം ഉച്ചയ്ക്ക് 2 മണി. അഞ്ചാറെണ്ണം കണ്ടില്ലേ? ഇതുപോലെ ദിവസം ഓരോ ടി വികളും 5-6 ടി വികള് ആൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഇവിടെ മിറാകാസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ആണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ ഇനി സിനിമയും മറ്റുള്ള ചാനലുകളും എല്ലാം കാണണമെങ്കിൽ ഒരു ടി വി വേണ്ടേ? അപ്പൊ ഞങ്ങൾ ഇന്നലെ പാലക്കാട് മീ സ്റ്റോറില് പോയിരുന്നു. ഓക്കെ, അവിടെ പോയി സെലക്ട് ചെയ്ത ഒരു കിഡിലൻ ടി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഗാ ടി വി, ബടാ ടി വി, തിയേറ്റർ പോലുള്ള ടി വി. ഓക്കെ, അപ്പൊ ആ ടി വിയുടെ എല്ലാ ഫീച്ചേഴ്സും അൺറാപ്പിങ്ങും സെറ്റിങ്സും എല്ലാം നിങ്ങൾക്കിപ്പോ കാണിച്ചു തരാം. അപ്പൊ മീ സ്റ്റോറിൽ നിന്ന് ആളുകൾ ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫീച്ചേഴ്സ് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പൊ വീഡിയോ അവസാനം വരെ കാണുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടിപൊളി പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടാവും. വൺ ടു ത്രീ ടഡായ്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹെവി, മാസ്, ബിഗ് നല്ല കിഡിലൻ ടി വി. ഇത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാല് അസറുദ്ദീൻ ബ്രോ ഒന്ന് പറയൂ. റെഡ്മി 55X മോഡൽ. അതെ, റെഡ്മിയുടെ 55X മോഡലാണ്, 55 inches ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയും, നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് ഓൺ ആക്കി നോക്കാം കേട്ടോ. ഇവിടെ പവർ LED ലൈറ്റ് കത്തുന്നുണ്ട്, സെൻസർ ഉണ്ട്, ചെറിയ സ്വിച്ച് ഉണ്ട് അവിടെ. ഓക്കെ, അവിടെ ഒരു ചെറിയ സ്വിച്ച് ഉണ്ട്, സെൻസർ ഉള്ളതാണ്. അപ്പൊ അസറുദ്ദീൻ ബ്രോ, ഇന്ന് എത്ര ടി വി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും ഇപ്പൊ ഈ സമയം കൊണ്ട്? ഇപ്പൊ സമയം ഉച്ചയ്ക്ക് 2 മണി. അഞ്ചാറെണ്ണം കണ്ടില്ലേ? ഇതുപോലെ ദിവസം ഓരോ ടി വികളും 5-6 ടി വികള് ആൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിക്കഴിഞ്ഞ നോക്കിയോ, ആൻഡ്രോയിഡിന്റെ ലോഗോ വന്നു. ടി വി ഓക്കെ ആണ് അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ 2 ടീപോയി സെറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം അത്രയും ലെങ്ത് ഉള്ള ടി വി ആയതുകൊണ്ട് ഇതൊരു അറേഞ്ച്മെന്റ് ആണ് ഇപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, റിമോട്ട് പെയർ ചെയ്താലേ മൂന്ന് ബട്ടൺ വരും, ഈ ഫസ്റ്റത്തെയും ഈ മൂന്നാമത്തെ ബട്ടണും സെക്കൻഡ് റിമോട്ട് ടിവിന്റെ അടുത്ത് ചേർത്ത് പിടിക്കാം. ഓക്കെ, അപ്പൊ അത് ഓട്ടോമാറ്റിക് സൗണ്ട് വരും, ബീപ് സൗണ്ട്, അതൊക്കെ മാറ്റാം. പിന്നെ റിമോട്ടാണ് നമ്മുടെ, പിന്നെ ഫസ്റ്റ് വരുന്നത് നമുക്ക് ഒരു പുതിയ ന്യൂ ഫോൺ എടുക്കുമ്പോ വരുന്നില്ലേ, അതെ, അതേമാതിരി ഇംഗ്ലീഷ് അങ്ങനെ ഓരോ ലാംഗ്വേജ് നമ്മുടെ. ഓക്കെ, സാർ അവിടെ കേബിള് ഡിഷ് യൂസ് ചെയ്യുന്നു
നമ്മള് കേരള വിഷന്റെ ആ ചെയ്യുന്നുണ്ട്. നോർമലാണ്, അതെ. നമുക്ക് ഇതിന്റെ എല്ലാം സ്റ്റാൻഡേർഡിലാണ് വരുന്നത്. സൗണ്ട്, പിക്ചറ് എല്ലാം സ്റ്റാൻഡേർഡിലാണ്. നമുക്ക് തന്നെ സാർക്ക് എന്താ വെച്ചാൽ നമുക്ക് തന്നെ സാറിന് എങ്ങനെ രീതിയിൽ പിന്നീട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ. ഓക്കെ, ഇതെല്ലാം സൗണ്ട് സിസ്റ്റം എല്ലാം നമ്മുടെ സാധാരണ ഇതിലാണ് വരുന്നത്. ഓക്കെ, ഡീഫോൾട്ട് ആയിട്ടുള്ളത് അല്ലേ. ഇതാണ് ഗൂഗിൾ അസിസ്റ്റന്റ്. ഇത് പിന്നെ മെയിൻ സിസ്റ്റം അപ്പ് ആൻഡ് ഡൗൺ, ലെഫ്റ്റ് റൈറ്റ് കൺട്രോൾ, ഇത് ഓക്കെ ബട്ടൺ. ഈ റൗണ്ട് ബട്ടൺ ആണ് നമുക്ക് ഈ ഹോം പേജ്, അതായത് ആൻഡ്രോയിഡ് വെർഷന്റെ ഈ ഹോം പേജ്. ഈ റൗണ്ട് ബട്ടൺ നമുക്ക് ടി വിയിലെ രണ്ടു ഹോം പേജ് ആണ് വരുന്നത്. ഒന്ന് ആൻഡ്രോയിഡ് പറഞ്ഞ ഈ ഒരു ബട്ടണും, ഇന്നൊന്ന് പാച്ച് വാൾ പറഞ്ഞ ഈ ഒരു ബട്ടൺ. ഇത് നമുക്ക് റെഡ്മിയുടെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത അതിൻ്റെ ഒരു ഹോം പേജ്. നമുക്ക് രണ്ടും അതിൽ യൂസ് ചെയ്യാം. ഓക്കെ, നമുക്കിത് പുറകോട്ട് പോകുന്നത് ഇപ്പോൾ യൂട്യൂബൊക്കെ എടുത്ത് ഹോം പേജ് കയറ്റം പറഞ്ഞാൽ ഈ ആരോ മാർക്ക് ബാക്ക് ബട്ടൺ. ഇത് നെറ്റ്ഫ്ലിക്സ് പ്രൈം ഡയറക്റ്റ് പോകേണ്ട ഓപ്ഷൻ. ഓക്കെ, ഇത് ടി വിയുടെ വോളിയം പ്ലസ് മൈനസ്. ഓക്കെ, കാരണം എല്ലാ റിമോട്ടും സ്വിച്ച് നിറയില്ല, ആ ഒരു 10 മിനിമലാണ്, അതിൽ തന്നെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന പോലെ അല്ലേ. ഓക്കെ, ഇപ്പൊ എനിക്ക് നെറ്റ് കണക്ട് ചെയ്ത് തരുമോ? വൈഫൈ ഉണ്ട്, സാധാ ഫോൺ മെച്ചാണ്. ഓക്കെ, നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് കൊടുക്കാം, വൈഫൈ, പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താണ് അല്ലേ. പിടിക്കണോ? ഓ, പിടിച്ചോളൂ, കൊടുത്തോളൂ. അടുത്ത പാസ്വേഡ് സക്സസ്. അസറുദ്ദീൻ ബ്രോ, അപ്പൊ ഇത് ശരിക്കും നമ്മുടെ ഫോണിന്റെ സെയിം മെത്തേഡ് തന്നെയാണ് അല്ലേ? ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന സാധാരണ നെറ്റും ഫോണും തന്നെയാണ് ടിവിയിലും വരുന്നത്. ഓക്കെ, ഇനി ഒരു നല്ലൊരു വീഡിയോ യൂട്യൂബ് ഓക്കെ. നെറ്റ് ഓടല്ലേ കണ്ടിരിക്കും, അതെ. നമുക്ക് നെറ്റ് സ്പീഡ് ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബും അഞ്ച് സ്പീഡ് കിട്ടും. ഓക്കെ, നെറ്റ് സ്ലോ ആണെങ്കിൽ നമുക്ക് അതുപോലെ സാധാരണ ഫോണും തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ 8K വീഡിയോ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, 8K വീഡിയോ. ഓക്കെ. ഇതില് ഡീഫോൾട്ട് മെമ്മറി എങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇതില് സ്റ്റോറേജ് ടോട്ടൽ 12 GB. ഇത് നമുക്ക് ടി വി ആൻഡ്രോയിഡ് ടി വി കൊണ്ട് നമുക്ക് ടിവിക്ക് അപ്ഡേഷൻ വരും. രണ്ടും മൂന്ന് അപ്ഡേഷൻ ടിവിക്ക് വരും. ഫോണും മാത്രമേ ഒന്ന് രണ്ട് അപ്ഡേഷൻ വന്നു പറഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. ഓക്കെ, അഥവാ അതിലില്ല പറഞ്ഞാൽ സെറ്റിംഗ്സിൽ പോയിട്ട് താഴെ ഡിവൈസിൽ പോവാ, അപ്ലോഡ് ചെയ്ത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഫോണും മാത്രമാണ് അന്നുള്ളവർ നമുക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അത്ര 16 GB അവിടെ കാണണം. ഓക്കെ, നമ്മുടെ ഈ ഫോണിൽ ഉള്ളത് ടിവിയിൽ കാണാം. നമ്മുടെ ടിവിയിൽ മൂവീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ കാണാൻ, ടിവിയിൽ കാണാൻ പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ തന്നെ കണക്ട് ചെയ്തോളാം. കണക്ട് ചെയ്താൽ മതി. ജസ്റ്റ് എന്റെ ഫോണിൽ കണക്ട് ചെയ്തോളാം. ആ, കണക്ട് ചെയ്തോളാം. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഇവിടെ മിറാകാസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ആണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അതായത് നമുക്ക് ഇതിലുള്ള ഫയലുള്ള മിറാകാസ്റ്റ് ഫയൽ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫോണ് സ്മാർട്ട് ഫോൺ ആണെങ്കിൽ റെഡ്മി ഒക്കെ ആണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ കാസ്റ്റ് ഓപ്ഷൻ ഉണ്ടാവും. ഫോണിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ അവിടെയും
ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്നത് എല്ലാം അവിടെ കാണാൻ പറ്റും. സൂപ്പർ. നമ്മുടെ ഫോണിന്റെ വിൻഡോ ഇവിടെ നമ്മുടെ ടിവിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അസറുദ്ദീൻ ബ്രോ ഫോണിൽ ചെയ്യുന്നത് എല്ലാം ഇപ്പൊ അവിടെ കാണാൻ പറ്റും. യൂട്യൂബ് എടുക്കാണെങ്കിലും അതിൽ കാണാം. ഓക്കെ, എന്തെടുക്കണേ നമുക്ക് ടിവിയിൽ കാണാം. പക്ഷെ ടിവിയിൽ ഡിസ്പ്ലേ ചെറിയ കൊണ്ട് ഇത്രയും വരുന്നു. ആ മനസ്സിലായി. അപ്പൊ ഫോണിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് കിൽ ടൈമിലാണ് അതിന് ഫുൾ ഡിസ്പ്ലേ ആവാം. ഓക്കെ, അതുണ്ടാവും അതിന്റെ ക്ലാരിറ്റിയുടെ ഡിഫറൻസ് വരും. നമുക്കിതിലിപ്പോ നോർമൽ ഡിഷിക്ക് പോകണം പറഞ്ഞാൽ, കേബിൾക്ക് പോകണം പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അത് ഇൻപുട്ടിൽ പോവാം. ഇൻപുട്ട് നമുക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, എച്ച് ഡി എം ഐ 1, 2, 3 AV. അങ്ങനെ ഓപ്ഷൻ വരും. നമുക്ക് എച്ച് ഡി എം ഐ 1 എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ക്ലാരിറ്റി ആകും. ഇത് AV ആകുമ്പോൾ 400 പിക്ചർ ക്വാളിറ്റിയേ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ സെറ്റിംഗ്സ് വരുന്നത് നമ്മുടെ സാധാരണ ഒരു ഫോൺ രീതി തന്നെയാണ്. ഓക്കെ, സെറ്റിംഗ് വെച്ച് പോയി അബൌട്ട് മുതൽ ടൈം, ലൊക്കേഷൻ, ഇൻപുട്ട്, പവർ, പിക്ചർ, സൗണ്ട് എല്ലാം ടിവിയുടെ നമ്മുടെ സാധാരണ ആൻഡ്രോയിഡ് ഫോണിന്റെ സെയിം ഫീച്ചേഴ്സ്, സ്ക്രീൻഷോട്ട് മുതൽ എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഓക്കെ, സാർക്ക് യൂസിംഗ് മനസ്സിലാവും, എളുപ്പത്തിൽ അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ ബ്ലൂടൂത്ത് നമുക്ക് ഓൾറെഡി പോകുന്ന പേരാണ്. ഒന്ന് റിമോട്ട് റിമോട്ടിന്റെ എന്തോ ചെയ്ത് പറഞ്ഞാൽ നമ്മൾ ഇട്ട ബാറ്ററി, ഇപ്പൊ സാറിന് ബാറ്ററിയുടെ ചാർജ് അതും കാണിക്കും. 30% ചാർജ് ഉണ്ട്. സൂപ്പർ സൂപ്പർ. അപ്പൊ നമുക്ക് 25 കാണുന്ന സമയത്ത് റിമോട്ട് ബാറ്ററി മാറ്റി അധികം കംപ്ലൈന്റ് ആവില്ല. എപ്പോഴും ബാറ്ററി നല്ല ബാറ്ററി ഇടക്ക് ചെക്ക് ചെയ്ത് നോക്കാം ബാറ്ററിന്റെ ചാർജ് നോക്കിയാൽ മതി, റിമോട്ട് കംപ്ലൈന്റ് ആവില്ല. ഓക്കെ, പിന്നെ അഡീഷണൽ ഹോം തിയേറ്റർ വേണം പറഞ്ഞാൽ അഡീഷണൽ ഇത് കൊടുത്തു പറഞ്ഞാൽ റിമോട്ട് ഓൾറെഡി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും. അതെ അതെ, ഇതിപ്പോ സിസ്റ്റം അപ്ഡേറ്റ് ആവുന്നതാണ് ഇവിടെ കാണുന്നത് അല്ലേ. അത് നെറ്റ് സ്പീഡ് ഉണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളും. ഇതിപ്പോ മാക്സിമം കുഴപ്പമില്ലാത്ത സ്പീഡ് ഉണ്ട്, ഫൈബർ നെറ്റ് ആണ്. അപ്പൊ ഫ്രണ്ട്സ് ഇവിടെ അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒട്ടിക്കാനും പാടില്ല. ശരിയാണ്, ഇത് പ്ലാസ്റ്റിക് അല്ലേ. അസറുദ്ദീൻ ബ്രോ നമ്മുടെ മീ ടിവി ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല അടിപൊളി സർവീസ് ആണ് ട്ടോ ബ്രോ. അപ്പോ ബ്രോയുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതായത് ഒരുപാട് ദൂരെയുള്ളവരൊന്നും വിളിക്കാൻ നിൽക്കരുത്, നമ്മുടെ പാലക്കാട് ജില്ലയിലെ മാക്സിമം അല്ലേ, പാലക്കാട് മണ്ണാർക്കാട് ഏരിയയിലുള്ള മീ സർവീസ് അല്ലേ. മീ അല്ലേ, വേറെ ഏതെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പൊ ബ്രോയെ വിളിച്ചാൽ ചെയ്യുന്നുണ്ട് അല്ലേ. എസി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഓവൻ എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ. സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോ താങ്ക് യു ബ്രോ. ഓക്കെ, ടേക്ക് കെയർ ആൻഡ് ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ഓക്കെ, സി യു.